മുംബൈ ആസ്ഥാനമായ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ PMV ഇലക്ട്രിക്കിന്റെ ആദ്യത്തെ മൈക്രോ ഇലക്ട്രിക് കാർ EaS-E പുറത്തിറക്കി. 4.79 ലക്ഷം രൂപ പ്രാരംഭ എക്സ്-ഷോറൂം വിലയിൽ പുറത്തിറക്കിയ കാർ ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും അഫോർഡബിൾ ഇലക്ട്രിക് കാറായി. ഇന്ത്യയിൽ ഉൾപ്പെടെ ആഗോളതലത്തിൽ EaS-Eക്ക് ഇതിനകം 6000 പ്രീ ഓർഡറുകൾ ലഭിച്ചതായി PMV പറയുന്നു. 2 സീറ്റുകളുള്ള മൈക്രോ EVയാണിത്. സ്റ്റിയറിംഗ് വീൽ സെൻട്രൽ കൺസോളിന്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 48V ബാറ്ററിയിൽ 50 Nm ടോർക്കും 13 HP പരമാവധി കരുത്തുമുള്ള ഇലക്ട്രിക് മോട്ടോർ EaS-E-വയെ നയിക്കുന്നു. 120 കിലോമീറ്റർ, 60 കിലോമീറ്റർ, 200 കിലോമീറ്റർ എന്നിങ്ങനെ 3 റേഞ്ച് വേരിയന്റുകളുള്ള മൈക്രോ ഇലക്ട്രിക് കാറിന്റെ ഉയർന്ന വേഗത 70 km/h ആണ്. സുരക്ഷാ ഫീച്ചറുകളിൽ പിൻ ക്യാമറയും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ഉൾപ്പെടുന്നു. ഡിജിറ്റൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, USB ചാർജിംഗ് പോർട്ട്, റിമോട്ട് കീലെസ് എൻട്രി, റിമോട്ട് പാർക്ക് അസിസ്റ്റ്, ക്രൂയിസ് കൺട്രോൾ മുതലായവ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. മൈക്രോ ഇലക്ട്രിക് കാർ 3 kW AC ചാർജർ ഉപയോഗിച്ച് വെറും 4 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ കഴിയും.